കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 11-ാം ദിനത്തിലും തുടരുകയാണ്. ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന പ്രദേശത്ത് കനത്ത മഴയും ഗംഗാവലി നദിയിലെ അടിയൊഴുക്കുമാണ് ദൗത്യത്തിന് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുന്നത്. അടിയൊഴുക്കിന്റെ ശക്തി കുറഞ്ഞാൽ മാത്രമാണ് നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധർക്ക് നദിയിലിറങ്ങിക്കൊണ്ട് മുങ്ങി ട്രക്കിന് അരികത്തേക്ക് സമീപത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതൊരു വലിയ വെല്ലുവിളിയായിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. വിവരങ്ങൾ നൽകാൻ സിജു കണ്ണൻ ഷിരൂരിൽ നിന്ന് തത്സമയം ചേരുകയാണ്. സിജു, ഗുഡ് മോർണിംഗ്. കനത്ത മഴയാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു. കനത്ത മഴ രാവിലെ മുതൽ 6 മണി മുതൽ വലിയ മഴയാണെന്നാണ് മനസ്സിലാക്കുന്നത്. രക്ഷാദൗത്യം വലിയ പ്രതിസന്ധിയിലും അനിശ്ചിതത്വത്തിലും തുടരുകയാണല്ലേ. അഞ്ജന, കാലാവസ്ഥ പതിവ് പോലെ തന്നെ തുടരുകയാണ്. ശക്തമായ മഴയാണ് ഷിരൂരിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രക്ഷാദൌത്യവുമായി ബന്ധപ്പെട്ട് വൈകുന്നേരം വാർത്താ സമ്മേളനത്തിൽ അവർ സൂചിപ്പിച്ചിരുന്നു. നാവികസേനയുമായി ബന്ധപ്പെട്ട തിരച്ചിൽ കഴിഞ്ഞ ദിവസം തുടരാൻ കഴിഞ്ഞില്ല. വലിയ ബുദ്ധിമുട്ട്, പുഴയിലെ ശക്തമായ നീരൊഴുക്ക്, അതോടൊപ്പം തന്നെ ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴ കാരണം, ഈ പ്രതികൂല കാലാവസ്ഥ കാരണം രക്ഷാദൌത്യം വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യമായിരുന്നു. സമാനമായ അവസ്ഥ തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. രാവിലെ 6 മുതൽ ശക്തമായ മഴ പ്രദേശത്തുണ്ട്. അതോടൊപ്പം തന്നെ മഴക്കൊപ്പം ശക്തമായ കാറ്റും നിലനിൽക്കുന്നു. ഏതായാലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ നിന്ന് മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, കെ ശശീന്ദ്രൻ തുടങ്ങിയവർ ഷിരൂരിലെത്തുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാകും അവർ എത്തുക. വിമാനമാർഗം എത്തി പിന്നീട് റോഡ് മാർഗം ഇങ്ങോട്ട് വരുന്നതിനാണ് തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രിമാർ കൂടി എത്തി കാര്യങ്ങൾ നേരിട്ട് വിലയിരുത്തും. നേരത്തെ ജനപ്രതിനിധികളായ ലിൻഡോ ജോസഫ്, സച്ചിൻ ദേവ്, അതോടൊപ്പം തന്നെ മഞ്ചേശ്വരം MLA കെ എം അഷ്റഫ്, MK രാഘവൻ MP തുടങ്ങിയവർ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നേരിട്ട് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. ഇന്ന് മന്ത്രിമാർ കൂടി എത്തി കാര്യങ്ങൾ വിലയിരുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ പ്രതികൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ രക്ഷാദൌത്യം നിലവിൽ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിച്ചതാണ്. റിട്ടയേർഡ് മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ഡ്രോൺ ഉപയോഗിച്ചുള്ള, ആധുനിക സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിൽ അർജുന്റെ ട്രക്കുള്ള സ്ഥാനം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. 4 സിഗ്നലുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. അതിൽ 3-ാമത്തെ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് അർജുന്റെ ട്രക്ക് ഉള്ളതായി കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യമുള്ള നിലയിലുള്ള വിവരങ്ങളൊന്നും ഈ പരിശോധനയിൽ ലഭിച്ചില്ല. കൃത്യമായി 3-ാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് ദേശീയപാതയിൽ നിന്ന് 50 മീറ്റർ പുഴയിലേക്കാണ്. ഈ പുഴയ്ക്കും മണ്ടിട്ടയ്ക്കും ഇടയിലേക്കാണ് ഈ ലോറിയിൽ നിന്ന് നഷ്ടപ്പെട്ടതെന്ന് കരുതുന്ന മരത്തടികൾ കഴിഞ്ഞ ദിവസം ജുഗ എന്ന സ്ഥലത്ത് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് ഈ വെള്ളത്തിലേക്ക് ലോറി പോയി എന്ന് മനസ്സിലാക്കുകയും ഈ കൃത്യസ്ഥലത്ത് ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇനി അവിടെ നിന്നുള്ള പരിശോധനകൾ നടക്കേണ്ടത് നാവികസേനയുടെ നേതൃത്വത്തിലാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ സ്ഥലത്തിറങ്ങി പരിശോധന നടത്തി കാര്യങ്ങൾ കൂടുതൽ സ്ഥിരീകരണം വരുത്തണം. അതോടൊപ്പം തന്നെ ഈ ട്രക്ക് പുറത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളിലേക്ക് കടക്കണം. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പുഴയുടെ ഒഴുക്ക് 6 knots ആണ് നിലനിൽക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 6 knots എന്ന് പറയുന്നത് ആ സമയത്ത് മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്ക് മുങ്ങാൻ കഴിയാത്ത അത്രയും ശക്തി ഈ നീരൊഴുക്കിനുണ്ട്. സാധാരണ നിലയിൽ 2 knots ഉണ്ടെങ്കിലാണെങ്കിൽ മാത്രമാണ് മുങ്ങൽ വിദഗ്ധർക്ക് മുങ്ങാനും ഈ പുഴയിലേക്ക് ഇറങ്ങി മറ്റു കാര്യങ്ങൾ ചെയ്യാനും പറ്റാറുള്ളത്. സാധാരണ നിലയിൽ 3 knots നീരൊഴുക്ക് ഉള്ള സമയത്ത് വരെ ഈ നാവികസേനയുമായി ബന്ധപ്പെട്ട മുങ്ങൽ വിദഗ്ധർ മുങ്ങാറുണ്ട്. അത് പക്ഷേ ജീവൻ രക്ഷിക്കാനുള്ള ഘട്ടത്തിൽ മാത്രമാണ് അത്തരത്തിൽ മുങ്ങി പോകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് അവിടെ എത്താൻ സാധ്യമല്ല, ഡീപ് ഡൈവിംഗ് സാധ്യമല്ല എന്നുള്ളതാണ് വളരെ പ്രതികൂലമായൊരു കാലാവസ്ഥയും. ഈ സിഗ്നൽ ലഭിച്ച സ്ഥലം, ആ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ കേന്ദ്രീകരണം കൊടുക്കുക ചെയ്യുന്നത്. ആ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ ഡീപ് ഡൈവിംഗ് അല്ലാതെ മറ്റെന്ത് ഓപ്ഷനാണുള്ളത്? കാരണം പുഴയാണ് കരയിൽ നിന്ന്, സിജു പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഈ ഒരു കരയിൽ നിന്ന് ഏകദേശം 50 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പുഴയുടെ ഭാഗമാണ്. അപ്പോൾ ഡീപ് ഡൈവിംഗ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിൽ ഇല്ലല്ലോ, വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ?
നിരവധി രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ പരിചയമുള്ള റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ പറഞ്ഞതാ. ഈ പരിശോധനകളുമായി ബന്ധപ്പെട്ട ഈ ദേശീയപാതയിൽ നിന്ന് കൃത്യം 50 മീറ്റർ അകലെ ഗംഗാവാലി പുഴയിലാണ് സ്ഥാനം നിർണയിച്ചിരിക്കുന്നത്. ഇനി ഈ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി പരിശോധന നടത്തുക എന്നതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഡിങ്കി ബോട്ടുകളിൽ ഇടയ്ക്കിടെ എത്തിക്കൊണ്ട് പ്രദേശത്തെ ഒഴുക്ക് പരിശോധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പുഴയിലേക്ക് മുങ്ങി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഒട്ടും ഒരു തരത്തിലും സാധ്യമല്ലാത്ത രീതിയിലാണ് നീരൊഴുക്ക് ഇവിടെയുള്ളത്. ഈ ഇന്നെന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നാവികസേന അവരുടെ ഒരു തീരുമാനം അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കൃത്യമായും പരിശോധന നടത്താൻ സാധ്യമല്ല, അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് നാവികസേന അറിയിച്ചിരുന്നു. ഈ പുഴയുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വഴി സാധ്യമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കാരണം പുഴയുടെ മധ്യഭാഗത്തൊരു മണൽത്തിട്ട രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടതുവശത്തും വലതുവശത്തും കൂടിയാണ് ഗംഗാവാലി പുഴ ഇപ്പോൾ ഒഴുകുന്നത്. മൺസൂൺ കാലത്ത് തന്നെ വലിയ രൗദ്രഭാവത്തിൽ ഒഴുകുന്ന ഒരു പുഴയാണ് ഗംഗാവാലി പുഴ. ശക്തമായ നീരൊഴുക്കുള്ള ആ ഒരു മേഖലയാണ്. ആ പുഴയുടെ മധ്യഭാഗത്തൊരു മണ്ണിട്ട രൂപപ്പെട്ട സാഹചര്യത്തിൽ ഇടതുവശത്തും വലതുവശത്തും കൂടിയാണ് നിലവിൽ നീരൊഴുക്കുള്ളത്. അതുകൊണ്ട് നീരൊഴുക്കിൻ്റെ ഒരു തോതും ശക്തിയും കൂടിയിട്ടുണ്ട്. കാരണം മധ്യഭാഗത്തു കൂടി ഒഴുകിപ്പോകുന്നതിനുള്ള സ്ഥലമില്ലാത്തതിനാൽ തന്നെ രണ്ട് വശത്തുകൂടി ശക്തമായി ഒഴുകുന്ന ഒരു സാഹചര്യമാണ്. ഈ ഇപ്പോൾ ഈ പുഴയുണ്ട് എന്ന് പറയുന്ന പുഴയിൽ ട്രക്ക് ഉണ്ടെന്ന് കണ്ടെത്തിയ ഈ സ്ഥലത്ത് ആ ഭാഗത്തേക്കുള്ള നീരൊഴുക്ക് നിയന്ത്രണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ കഴിയുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധിച്ചത്. അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതാണ് നോക്കേണ്ടത്. ആ ഭാഗത്തെ നീരൊഴുക്ക് നിയന്ത്രിക്കുന്നതിന് ചെറിയ താൽക്കാലിക തടയണ സംവിധാനം ഉൾപ്പെടെ കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ് സൈന്യം ആലോചിച്ചത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളൊന്നും ആയില്ല. കാരണം അത്രത്തോളം ശക്തമായ നീരൊഴുക്കുള്ള സ്ഥലത്ത് അത് സാധ്യമാകുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും അത്തരം സാധ്യതകൾ കൂടി നിലവിൽ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പരിശോധനകൾ ഇന്നും തുടരും. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടരും. കാരണം കഴിഞ്ഞ ദിവസം ട്രക്കിന്റെ സ്ഥാനം നിർണയിക്കുകയാണ് ചെയ്തത്. അത് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചു. 4 ലോഹ സാന്നിധ്യമാണ് ഈ പുഴയിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. ഒന്ന് ഇലക്ട്രിക് റബ്ബറിന്റെ ഭാഗം, മറ്റൊന്ന് ബുള്ളറ്റ് ടാങ്കറിന്റെ എഞ്ചിന്റെ ഭാഗം, ഈ മൂന്നാമതായി കണ്ടെത്തിയ ഭാഗത്താണ് ഈ അർജുൻ സഞ്ചരിച്ച ട്രക്ക് ഉള്ളത് എന്നാണ് കൃത്യമായി വ്യക്തമായത്. ഈ സ്ഥലത്ത് ട്രക്കും ക്യാബിനും തമ്മിൽ വേർപെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ വാഹനത്തിന്റെ നിർമ്മാതാക്കൾ പറയുന്നത്, അതുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിദഗ്ധർ പറയുന്നത്, സാധാരണ ബുള്ളറ്റ് ടാങ്കറുകൾ ഉള്ളതുപോലെയല്ല ഇത് നിർമ്മിക്കുന്നത് എന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതയില്ല എന്നാണ്. ബുള്ളറ്റ് ടാങ്കർ ആകുമ്പോൾ ഈ ക്യാബിൻ ഏത് ഭാഗത്തേക്കും റൊട്ടേറ്റ് ചെയ്യുന്ന തരത്തിൽ ചെറിയ നിലയിൽ മാത്രമാണ് ഇത് പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഈ ബുള്ളറ്റ് ടാങ്കർ വെള്ളത്തിൽ വീണപ്പോൾ ടാങ്കർ വേർപെടുകയും ഇതിൻ്റെ ക്യാബിൻ ഭാഗം മറ്റൊരു ഭാഗത്തേക്ക് മുങ്ങിപ്പോവുകയും ചെയ്തത്. എന്നാൽ ഈ ഭാരത് ബെൻസിൻ്റെ ഈ വണ്ടിക്ക് അത്തരത്തിലുള്ള ഒരു സാധ്യത ഇല്ല എന്ന് കൃത്യമായും വാഹന നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പും ലഭിച്ചു. അപ്പോൾ ഈ മൂന്നാമത്തെ പോയിന്റിലാണ് വാഹനം ഉള്ളത് എന്ന് കൃത്യമായി ഉറപ്പിക്കാനും സാധിച്ചു. ഇനി അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിലേക്കാണ് പോകേണ്ടത്. അത് എത്രത്തോളം സാധ്യമാകും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒരു പക്ഷേ ഈ പുഴയിലെ നീരൊഴുക്ക് കുറയുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നാലും ഒന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അഞ്ജന.